ജനവാസ മേഖലയിലെ ചെങ്കൽ ഖനനത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. മലപ്പുറം വളാഞ്ചേരി കാർമ്പുറം കോതോൾ പ്രദേശത്താണ് ഖനനം നടത്താൻ വന്ന സംഘത്തിനെതിരെ പ്രതിഷേധമുയർന്നത്. നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് എത്തിയ ഖനനം താൽക്കാലികമായി നിർത്തിവെപ്പിച്ചു. കാവുംപുറം കോതോളിൽ കുന്നുകൾ ഇടിച്ചു നിർത്തി ചെങ്കൽ ഖനനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഖനന മാഫിയ. മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം എത്തിച്ചു. ഇതറിഞ്ഞ നാട്ടുകാർ സ്ഥലത്തെത്തി ഖനനം തടയുകയായിരുന്നു. ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകളാണ് ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ളത്. വർഷങ്ങളോളമായിട്ട് ഈ ഒരു ദുരൂഹത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ഇപ്പൊ പ്രത്യക്ഷത്തിൽ അവര് ഇത് ഖനനം നടത്താൻ വേണ്ടി വരികയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രദേശവാസികളൊക്കെ തന്നെ ഇവിടെ കൂടി ഈ ഖനനം തൽക്കാലം നിർത്തിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ അവരെടുത്ത് ആവശ്യപ്പെടുകയും അവരതിന് സമ്മതിക്കാതെ വന്ന സമയത്ത് പോലീസുമായി ബന്ധപ്പെട്ട് പോലീസ് വരികയും തൽക്കാലം ഖനനം നിർത്തിവെക്കാൻ വേണ്ടി പോലീസ് ഉത്തരവ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആരാണ് പാസ് കൊടുക്കാൻ വന്നതെന്ന് ചോദിച്ചാൽ അത് നമുക്കറിയില്ല. കാരണം ഇവിടെ നിന്ന് പരിസ്ഥിതി പഠിക്കുമ്പോൾ പരിസ്ഥിതി നോക്കിയാൽ കാണാവുന്ന ചെങ്കൽ. അധികം മുതൽ മുടക്കുകളൊന്നുമില്ലാതെ തന്റെ സ്വന്തം അടുക്കളയിൽ ഹോം ബേക്കറി ബിസിനസ് നടത്തി മാസത്തിൽ 40,000 സമ്പാദിക്കുന്നു. നിങ്ങൾക്കും ഇത് ചെയ്യണോ? ചെങ്കോട്ടായ ഈ കുന്നിന്റെ താഴത്തുള്ള എത്രയോ ജനങ്ങൾ വസിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത്. അതിനെതിരെ ഞങ്ങൾ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഖനനം നിർത്തിവെക്കുവാൻ ഏതറ്റം വരെ പോകാൻ ഈ ആക്ഷൻ കമ്മിറ്റി തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. 250+ കുടുംബങ്ങളാണ് കുന്നിന് താഴെ കഴിയുന്നത്. സമീപത്ത് നിരവധി ജലസ്രോതസ്സുകൾ ഉണ്ട്. വേനൽക്കാലത്ത് ജലക്ഷാമം രൂക്ഷമാകുന്ന പ്രദേശം കൂടിയാണ് ഇത്. കുന്നു നികത്തി ഖനനം നടത്തുന്നതോടെ ജലസ്രോതസ്സുകൾ ഇല്ലാതാകുമെന്ന ആശങ്കയും പ്രദേശവാസികൾക്കുണ്ട്. ഈ കുന്നു നടത്താൻ കോറി മാഫിയായിട്ട് കുറെ ആൾക്കാർ 2-3 ദിവസമായിട്ട് JCB കയറി നിരങ്ങാണ് ഇവിടെ. ഞങ്ങൾ ഈ കൂലിപ്പണിക്കുന്ന ആൾക്കാർ എന്നും ഇവിടെ നിന്ന് ഇത് തടയാൻ ഞങ്ങളെ കൊണ്ടാവില്ല. അപ്പോൾ ഇത് പാടില്ല എന്നുള്ള ഒരു കാര്യം മാത്രമേ ഇവിടെ ബോധിപ്പിക്കാനുള്ളൂ. ഞങ്ങളെല്ലാവരും ഞങ്ങളതിനെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഈ കുന്ന് നടത്താൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുന്നതല്ല. അത് ഏത് ടീമുകൾ വന്നാലും ആര് വന്നാലും ഞങ്ങൾ കുന്ന് ഞങ്ങൾക്കൊരു തുള്ളി വെള്ളമില്ല. ഞങ്ങൾ ഇപ്പോൾ ഞാൻ 2-3 കൂടി കഴിഞ്ഞ് ഞങ്ങൾ വെള്ളത്തിന് ഞങ്ങൾ ബുദ്ധിമുട്ടുന്ന സ്ഥലമാണ്. ഞങ്ങൾ വെള്ളം വണ്ടി ഇറക്കിയിട്ടും പാർട്ടി ബേസിലാണ് ഞങ്ങൾക്ക് വെള്ളം കൊടുന്നു തരുന്നത്. ഞങ്ങൾ ഈ കുന്നാണ് നിരത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും ഉണ്ടാകാൻ പോകുന്നത്. ചുറ്റുപുറത്ത് കണ്ടമാനം വീടുകളുണ്ട്. ആ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ നിരത്തിയിട്ട് ഞങ്ങളെല്ലാവരും ജീവനം തന്നെ നഷ്ടപ്പെടുന്ന രീതിക്കാണ് ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് എത്തി 15 സ്റ്റോപ്പ് മെമ്മോ നൽകി. ഖനനത്തിനെതിരെ നിരവധി പരാതികളാണ് നാട്ടുകാർക്കുള്ളത്. സമരം ശക്തമാക്കാൻ പ്രദേശവാസികൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ന്യൂസ് 8 തിരൂർ.